ചില്ലി പീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് അയില മുളകിട്ടതാണ്. അതിനാവശ്യമുള്ള അയില ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 2 സ്പൂൺ മുളക് പൊടി വെള്ളമൊഴിച്ച് കുഴമ്പ് രൂപത്തിൽ എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള കുടമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് കീറിയത്, വേപ്പില, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, എണ്ണ എന്നിവയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ചതച്ചതും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. വേപ്പില പൊടി ഇട്ട് കൊടുക്കാതെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മുളക് നമ്മൾ വെള്ളം ചേർത്ത് കുഴപ്പ രൂപത്തിലാക്കി വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റുക. ഇതിലേക്ക് നമുക്ക് കുടമ്പുളി വെള്ളത്തിലിട്ട് വെച്ചതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുടമ്പുളി ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ശേഷമാണ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ മുളകും എല്ലാം ഒന്ന് നന്നായിട്ട് വാടി എണ്ണ തെളിഞ്ഞ് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ അരപ്പ് എല്ലാം മൂത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതിലേക്ക് കൊടുക്കാം. വെള്ളം കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്തതിന് ശേഷം അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഈ സമയത്ത് കറിക്ക് ആവശ്യമുള്ള ഉപ്പ്, പുളി എന്നിവ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഉപ്പോ പുളിയൊക്കെ പോരെങ്കിൽ, ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളി പോരെങ്കിൽ ഒരു ചെറിയ കഷ്ണം പുളി കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പും പുളിയൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷമേ മീൻ ഇടാവുള്ളൂ, അല്ലെങ്കിൽ മീനിന് ഉപ്പും പുളിയൊന്നും പിടിക്കില്ല. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പാകത്തിനാണെങ്കിൽ മീൻ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മീൻ കഷ്ണങ്ങളെല്ലാം ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കയ്യിലുപയോഗിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ച് ഇത് മൂടി കറി പറ്റിച്ച് എടുക്കാം. ഇടക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും, കാരണം അല്ലെങ്കിൽ ചാറ് ചിലപ്പോൾ വറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മൂടിപ്പാത്രം ഉപയോഗിച്ച് ഇത് മൂടി വെച്ച് പറ്റിക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി
ഇവിടെ വറ്റി ആവശ്യത്തിന് എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറൊക്കെ കുറിയിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ മീൻകറി ആയതുകൊണ്ട് ചട്ടിയിൽ നിന്നും മാറ്റുന്നില്ല. ചട്ടിയിൽ തന്നെ ഇരുന്ന് അതിൻ്റെ ഉപ്പും മുളകൊക്കെ പിടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.